महाराष्ट्र सरकार रूपीकरण श्रम भाग विमत शिवसेना नेता एकनाथ मुख्यमंत्री बीजेपी नेता देवेंद्र फडणवीस कूड़ी गुजरात वडोदर कई चर्चा केन्द्र आभ्यंतरमंत्री अमित षाय पाटिव असमिले गुवाहाटी प्रत्येक विमान शिंदे वडोदर ऐसी मध्यम चर्चा शिंदे गुवाहाटी मड़ी शिंदेपम नाप्लान पिंण प्रख्यापी गुवाहाटी पंच नक्षत्र हॉटल अदसम शिंदे उल्पे पदा महाराष्ट्र डेप्यूटी स्पीकर अयोग्यता नोटीस नल्कि തിങ്കളാഴ്ച വൈകുന്നേരത്തിനകം മറുപടി നൽകണമെന്നും മുംബൈയിൽ ഹാജരാകണമെന്നാണ് ഇവരോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ തങ്ങൾ ശിവസേന വിട്ടിട്ടില്ല എന്നും പാർട്ടിക്കുള്ളിൽ തങ്ങളാണ് ഭൂരിപക്ഷമെന്നും വ്യക്തമാക്കിക്കൊണ്ട് ശിവസേന ബാലസാഹിബ് നേതാവ് ദീപക് കേസർക്കർ രംഗത്ത് വന്നു. ശിവസേനയ്ക്കുള്ളിൽ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം തങ്ങൾക്കുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. വിമതപക്ഷം രൂപീകരിച്ച ശിവസേന ബാലസാഹിബിന്റെ ഔദ്യോഗിക വക്താവായി ദീപക് കേസർക്കറിനെ നേരത്തെ തിരഞ്ഞെടുത്തിരുന്നു. ഞങ്ങൾക്ക് അംഗീകാരം ലഭിക്കാത്ത പക്ഷം കോടതിയിൽ പോയി അംഗബലം തെളിയിക്കുമെന്നും ബാൽ താക്കറയുടെ പാരമ്പര്യം ഉയർത്തിപ്പിടിക്കാനാണ് തങ്ങൾ ലക്ഷ്യമിടുന്നതെന്നും തങ്ങൾ അദ്ദേഹത്തിന്റെ ആശയത്തിൽ നിന്ന് വ്യതിചലിക്കുന്നില്ല എന്നും ഞങ്ങൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നും അനധികൃതമായി കാര്യങ്ങൾ നടത്തിയിട്ടില്ല എന്നാണ് കേസർഗർ വ്യക്തമാക്കുന്നത്. ശിവസേന വിമത സഖ്യം മറ്റു പാർട്ടികളുമായി ലയിക്കില്ല, അംഗബലമുണ്ട് എങ്കിലും തങ്ങൾ ഉദ്ധവ് താക്കറെ ബഹുമാനിക്കുന്നതായും കേസർഗർ വ്യക്തമാക്കി. മഹാരാഷ്ട്രയിൽ രാഷ്ട്രീയ പ്രതിസന്ധിക്ക് മുന്നിൽ ബി ജെ പി അല്ല എന്നും കേസർഗർ വ്യക്തമാക്കി. ഉദ്ധവ് പക്ഷത്തിനെതിരെ നിലപാട് സ്വീകരിച്ച ഷിൻഡെ പക്ഷം ശിവസേന ബാലസാഹിബ് എന്നാണ് പേര് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഏകനാഥ് ഷിൻഡെ നേതാവായി ശിവസേന ബാലസാഹിബ് ഏകകണ്ഠമായി തിരഞ്ഞെടുക്കുകയും ചെയ്തിരുന്നു. 56 അംഗ ശിവസേന എം എൽ എമാരിൽ 38 പേരുടെ പിന്തുണ ഞങ്ങൾക്കുണ്ടെന്നാണ് ഏകനാഥ് ഷിൻഡെ അവകാശപ്പെടുന്നത്. മൂന്നിൽ രണ്ട് ഭൂരിപക്ഷമുള്ളതിനാൽ പുതിയ പാർട്ടി രൂപീകരിക്കുകയോ മറ്റൊരു പാർട്ടിയിൽ ലയിക്കുകയോ ചെയ്താലും അവരെ അയോഗ്യരാക്കാൻ കഴിയില്ല. ഭരണഘടനയുടെ 10ാം ഷെഡ്യൂളിലെ കൂറുമാറ്റ നിരോധന നിയമപ്രകാരം ഏതൊരു സാമാജിക സംഘത്തിനും പാർട്ടിയുടെ ആകെ സാമാജികരുടെ എണ്ണത്തിന്റെ മൂന്നിൽ രണ്ട് ഭാഗത്തിന്റെ പിന്തുണയുണ്ടെങ്കിൽ പുതിയ പാർട്ടി രൂപീകരിക്കുകയോ മറ്റു പാർട്ടിയിൽ ലയിക്കുകയോ ചെയ്യാവുന്നതാണ്. ന്യൂസ് ഡെസ്ക്, മലയാളി വാർത്ത.